പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗ്രാമീണ കാഴ്ചകളാണ്, അതായത് നമ്മുടെ താനൂർ ബീച്ചുമായി ബന്ധപ്പെട്ട് കടപ്പുറവുമായി ബന്ധപ്പെട്ടുള്ള ചില കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടം വരെ പോയ സമയത്ത് ഒരല്പം ചൂണ്ടയിടലും പരിപാടികളൊക്കെ പുറകിൽ വരുന്നുണ്ട്. കടലും കടലിൻ്റെ പരിസരങ്ങളൊക്കെ എന്നും നമുക്കൊക്കെ എത്ര കണ്ടാലും മതി വരാത്ത കാര്യങ്ങളാണ്. കാര്യം കടപ്പുറത്തോട് നമ്മൾ എന്തുമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അറിയണമെങ്കിൽ കടപ്പുറത്ത് പോയാൽ മതി. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വലിയൊരു സംഭവമാണ് കടപ്പുറം ഭാഗങ്ങളിലൊക്കെ ഒന്ന് പോവുക, കടൽ കാണാൻ പോവുക എന്ന് പറഞ്ഞാൽ ഇന്നും സന്തോഷിക്കുന്ന ഗ്രാമീണ കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. അത് മുതിർന്നവരെന്ന കുട്ടികളെന്ന കണക്കില്ല. കടലിൻ്റെ കാര്യത്തിൽ അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടുള്ള കാഴ്ചയാണ്. കടൽ തീരങ്ങളുടെ തൊട്ടടുത്തായിട്ട് പാറകളിൽ എന്താ പറയുക, കൊത്തിവെച്ചതുപോലെയുള്ള ഭംഗിയുള്ള വിവിധമായ കളറുകളായിട്ട് മാറിയിട്ടുണ്ട്. വർഷങ്ങളോളമുള്ള നിരന്തരമായ കടൽ തിരമാലകളുടെ അടിയിലൂടെയൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ചില കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ കക്കയുടെ തോടാണ് എന്നൊക്കെ പറയും. പക്ഷേ എന്തായാലും ഇവിടങ്ങളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് കാലിൽ ശക്തമായ പാദരക്ഷ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും കാല് പൊട്ടിപ്പോവും, അറ്റുപോവും. ആ ബ്ലൈഡ് പോലെയാണ് ഇതിനെ മുറിച്ച്. ഇവിടെ കണ്ടില്ല ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു മത്സ്യം പാറ്റിയതാന്ന് തോന്നുന്നു. ധാരാളം കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളുണ്ട്. അതുപോലെ പാറയിലൊക്കെ നമ്മൾ വിവിധ വർണ്ണങ്ങളിലുള്ള ഞണ്ടുകളെ കാണാൻ സാധിക്കും. അതൊക്കെ ആയിട്ട് കടൽ വല്ലാത്ത ഒരു മഹാത്ഭുതം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് അതിൻ്റെ തീരപ്രദേശങ്ങളിൽ നിന്ന് കിട്ടിയ കാഴ്ചകൾ. കടലിൻ്റെ അയക്കടലിലേക്ക് പോകുമ്പോൾ ഇനിയും മനുഷ്യൻ കണ്ടെത്താത്ത ധാരാളം അത്ഭുതങ്ങളുടെ കലവറ തന്നെയാണ് കടൽ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഏതേത് സാഹചര്യം, സന്തോഷമുള്ള സമയങ്ങളായാലും ശരി, സങ്കടമുള്ള സമയങ്ങളായാലും ശരി, കടപ്പുറത്ത് പോയിട്ട് അറ്റമില്ലാത്ത കടലിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ചില സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, പ്രതീക്ഷകളുണ്ട്. കാര്യം നമ്മളെപ്പോലെ പല പല രീതിയിലുള്ള പ്രതിസന്ധികൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ടതിനും ഒരുപാട് നൂറ്റാണ്ടുകളുടെ ചരിത്രം അറിയുന്ന ഒരു മഹാ അത്ഭുതം തന്നെയാണ് കടൽ. നമ്മുടെ ആയുസ് ഏകദേശം എത്ര എന്ന് നമുക്കറിയാൻ സാധിക്കും. പക്ഷേ ഈ അത്ഭുത പ്രപഞ്ചം അസ്തമിക്കുന്നതെന്നോ അന്ന് വരെ കടൽ നിലനിൽക്കുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളാണ് അവരുടെ വിശ്രമത്തിലാണ്. അടുത്ത സെക്ഷനിലേക്ക് അവർ പോകുന്നതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് അവരുള്ളത്. വിശ്രമത്തിലായിരിക്കും. ബോട്ടുകളൊക്കെ കരക്കടുപ്പിച്ചതിന് ശേഷമുള്ള വിശ്രമമാണ്. ഏകദേശം ഞങ്ങളവിടെ എത്തിയ സമയത്ത് സൂര്യൻ അസ്തമിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയം എത്ര ആയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളവിടെ കുറച്ച് ചൂണ്ടയിടാനുള്ള പരിപാടി, ചെമ്മീനാണ് കോർത്തിട്ട് കൊടുക്കുന്നത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതൊരു ഇഷ്ടപ്പെട്ട വിനോദമാണ്. എൻ്റെ സുഹൃത്തും കൂടെ ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ നമുക്കൊന്ന് കിട്ടുന്നുണ്ട്. ചില സമയങ്ങളിൽ ചെമ്പല്ലി അതുപോലെയൊക്കെയുള്ള കാര്യമായ വലിയ ആമൂറ അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഒന്ന് വലിയ മീനുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കൂടെ ചെമ്മീൻ കോർത്തിട്ടതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. കടപ്പുറം വരെ പോയ സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതി ഫോർവേഡ് ചെയ്താണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ, ബുദ്ധിമുട്ടാകൂല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്നും കൂടി അറിയിച്ചുകൊണ്ട് പുതിയ ഒരു ടോപ്പിക്കുമായി കടന്നു വരുന്നവരെ ബൈ ബൈ.